ഹായ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി ഗ്രീൻ ചിക്കൻ കറിയാണ്. ഇത് നമുക്ക് പത്തിൻ്റെ കൂടെയും അതുപോലെ തന്നെ കുബൂസിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാം. അടിപൊളിയായിരിക്കും. നേരെ വീഡിയോയിലോട്ടേക്ക് പോവാം. ഞാൻ ഇതിലേക്ക് എടുത്തത് അല്പം മല്ലിയിലയാണ്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് പിന്നെ കറിവേപ്പില, പിന്നെ പച്ചമുളകും, പിന്നെ അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും, പിന്നെ ഇതിലേക്ക് 2 കഷ്ണം ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളിയും, പിന്നെ ഇതിലേക്ക് അല്പം കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ജീരകവും, പിന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് അരമുറി പുളിനാരങ്ങയും പിഴിഞ്ഞ് കൊടുക്കുക. അങ്ങനെ ഇതെല്ലാം ചേർത്ത ശേഷം ഇത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒരുപാട് കൂടിപ്പോകാൻ പാടില്ല, ഒന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇത് നമ്മൾ നന്നായിട്ട് ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാം. അങ്ങനെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വന്നതിന് ശേഷം നമുക്ക് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അങ്ങനെ സവാള നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. നേരത്തെ നമ്മൾ ഉപ്പ് ചേർത്തതാണ്, അതുകൊണ്ട് ഇതിലേക്ക് അല്പേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ അടിച്ച് വെച്ച ഇത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മളെ ചിക്കൻ്റെ പീസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ചിക്കൻ ഒന്ന് വെന്ത് കിട്ടണ്ടേ, അപ്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മസാലപ്പൊടിയും, പിന്നെ ഒരു പിഞ്ച് മഞ്ഞപ്പൊടിയും, അതുപോലെ തന്നെ പിഞ്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടിയും മഞ്ഞപ്പൊടിയും അല്പേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഒരുപാട് ചേർത്താൽ പിന്നെ ഇതിൻ്റെ കളർ മാറും. നമ്മൾ ഗ്രീൻ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് മുളക് പൊടി പിന്നെ കൂടി പോകാൻ പാടില്ല, അല്പേ ഇട്ട് കൊടുക്കാവും. അങ്ങനെ ഇതെല്ലാം നന്നായിട്ടൊന്ന് അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇതൊന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ട് ഒരു 15 മിനിറ്റോ ടു ഒരു 20 മിനിറ്റായിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ക്യാപ്സിക്കം വേണം. അത് ഞാനൊന്ന് ഫുള്ള് എടുത്തിട്ടില്ല, അരഭാഗം എടുത്തിട്ടുള്ളൂ. അത് ഞാൻ നീളത്തിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിതൊന്ന് തുറന്നിട്ട് നമ്മളെ ക്യാപ്സിക്കം അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് അല്പം മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുത്ത ശേഷം 2-3 മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അങ്ങനെ നമ്മളെ ഗ്രീൻ ചിക്കൻ കറി ഇവിടെ റെഡിയായി. പിന്നെ ഇതിന് നമുക്ക്
ചപ്പാത്തിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ അടിപൊളിയായിരിക്കും. ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.